തേഭ്യോ ദിവിപ്രകീർണേഭ്യഃ പ്രായസ്സാരതരുച്ചയഃ. ആയുർവേദം ആരോഗ്യത്തിൻ്റെ ശാസ്ത്രവും തുമ്മൽ രോഗത്തിൻ്റെ ലക്ഷണവും. അനായാസം വളരെ എളുപ്പത്തിൽ രോഗത്തിൻ്റെ ലക്ഷണത്തെ നമുക്ക് നിയന്ത്രിക്കാവുന്ന ഒരവസ്ഥയാണ് തുമ്മൽ. തുമ്മൽ പലവിധ കാരണങ്ങളാൽ ഉണ്ടാകുന്നുണ്ട്. അലർജി പൊടിയോടൊക്കെ ഉള്ളത് കാരണമുണ്ടാകുന്ന തുമ്മലും, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജലദോഷം കൊണ്ട് താൽക്കാലികമായിട്ട് സാമാന്യേന ജലദോഷം മാറുമ്പോൾ തുമ്മലില്ലാതെയാകുന്നതുമായ രീതിയിൽ കാണുന്നു. അല്ലാതെ സ്ഥിരമായി തുടർച്ചയായി പഴക്കം ചെന്ന രീതിയിൽ തുമ്മലുണ്ടാകുവാൻ മൂക്കിനുള്ളിൽ ദശ വളരുന്ന നേസൽ പോളിപ്പ് അഥവാ നാസാർസിസ് എന്ന് പറയുന്ന രോഗകാരണവും തുമ്മലിനെ ഉണ്ടാക്കുന്നു. താൽക്കാലികമായി ഉണ്ടാകുന്ന തുമ്മലിനെ നിയന്ത്രിക്കുവാൻ അതാത് തരത്തിലുള്ള ഔഷധയോഗങ്ങൾ ഗുണം ചെയ്യുന്നു. പല വിധത്തിലുള്ള കഫ ദോഷത്തെ ഇല്ലാതാക്കുന്ന ആയുർവേദം പറയുന്ന ചുക്ക്, കുരുമുളക്, തുളസിയില, മഞ്ഞൾപ്പൊടി തുടങ്ങിയവ ആവിയായിട്ട് ദ്രവസ്വേദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വൈദ്യനിർദ്ദേശപ്രകാരം എത്ര നേരം വേണം, എങ്ങനെ വേണം എന്നുള്ളത് ഒരു വിദഗ്ധനായിട്ടുള്ള പരിചയസമ്പന്നനായ ആയുർവേദ വൈദ്യൻ്റെ സഹായം തേടുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. മധുരരസം ആയുർവേദ രീതിയിൽ കഫവർദ്ധകങ്ങളായതുകൊണ്ട് പറയുന്നത് കൊണ്ട് അത് ചികിത്സാകാലത്ത് തുമ്മൽ എന്ന രോഗലക്ഷണമുള്ളതായ സമയത്ത് ഒഴിവാക്കുന്നതും കുറയ്ക്കുന്നതും ഗുണപ്രദമാണ്. സാമാന്യ അപഥ്യാചരണത്തിൻ്റെ ഭാഗമായി പറയുന്ന എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, അച്ചാർ, പപ്പടം, ബോട്ടിൽഡ് ഡ്രിങ്ക്സ്, ക്യാൻഡ് ഫുഡ്സ് തുടങ്ങിയവയൊക്കെ ഒഴിവാക്കുന്നത് ആരോഗ്യം വർദ്ധിക്കുന്നതിന്, പ്രതിരോധം നന്നാവുന്നതിന് ഏറ്റവും ഗുണപ്രദമാണ്. തളമിടുക അഥവാ മൂർധതൈലം ഈ തുമ്മലിനെ ഏറ്റവും വേഗത്തിൽ നിയന്ത്രിക്കുവാൻ സഹായകരമായിട്ടുള്ള ചികിത്സാവിധിയാണ്. തുളസിയില നീരിൽ രാസനാദി ചൂർണമോ കച്ചൂരാദി ചൂർണമോ ഒക്കെ യുക്തിപ്രകാരം ചികിത്സ നിർദ്ദേശിക്കുന്ന വൈദ്യൻ്റെ വിധിപ്രകാരം തുമ്മലിനെ നിയന്ത്രിക്കുന്നതിന് ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ചികിത്സാനുഭവം ഉദ്ദേശിച്ച് അല്ലെങ്കിൽ ചികിത്സയിൽ ഉണ്ടായതായ ഒരു വിജയത്തെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഈ ചികിത്സയെ വിജയപ്രദമായി ഉൾക്കൊള്ളുവാൻ സഹായിക്കുമെന്നതുകൊണ്ട് ഞാനൊരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാം. 6-7 വർഷമായി സ്ഥിരമായി തുമ്മൽ എന്ന രോഗാവസ്ഥ അനുഭവിച്ചു കൊണ്ടിരുന്ന 40 വയസ്സിന് മീതെ പ്രായമുള്ളൊരു വീട്ടമ്മ എൻ്റെ അടുത്ത് 6 വർഷം മുൻപ് ചികിത്സയ്ക്ക് വരികയുണ്ടായി. തലയിൽ തേച്ച് കുളിക്കുവാനായിട്ടുള്ള ഒരു എണ്ണയും ഉള്ളിലേക്ക് കഴിക്കുവാനായിട്ട് ഒരു ഔഷധയോഗവും ലേഹയോഗവുമാണ് ഞാൻ നിർദ്ദേശിക്കുകയുണ്ടായത്. ആവി കൊള്ളാനും കവിൾ കൊള്ളാനും ഉള്ള ഔഷധയോഗങ്ങളും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. കേവലം 3 മാസം കൊണ്ട് നിശേഷം തന്നെ ഉണ്ടായിരുന്ന തുമ്മലിൻ്റെ നിയന്ത്രണം സാധ്യമായി. പിന്നീട് 4-5 വർഷത്തിന് ശേഷം കുട്ടിക്ക് ഒരു ചെറിയ അസ്വസ്ഥതയായി വന്നപ്പോൾ തുമ്മലിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അത് പിന്നീട് ഉണ്ടാവുകയുണ്ടായില്ല എന്ന് പറയുകയായി. അതിൽ നിന്ന് ഈ തുമ്മൽ എന്ന രോഗാവസ്ഥ വളരെ എളുപ്പത്തിൽ നിസാര രോഗ ചികിത്സ സമ്പ്രദായങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാമെന്നുള്ളത് ഉത്തമ ബോധ്യം അവർക്ക് ഉണ്ടായി. തുമ്മൽ അധികമായി വർദ്ധിച്ചാൽ കഫവർദ്ധകങ്ങളായിട്ടുള്ള ശ്വാസമുട്ട്, അതായത് തമകശ്വാസം എന്ന ആയുർവേദം പറയുന്ന അലർജിക്കായിട്ടുള്ള ആസ്മ മായി പരിണമിക്കാവുന്നതാണ്. അതുകൊണ്ട് തുമ്മൽ കാണുമ്പോൾ തന്നെ വേണ്ട വിധത്തിലുള്ള ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തണുത്ത ആഹാരങ്ങളും പഴകിയതുമായ ആഹാരങ്ങളൊക്കെ ഒഴിവാക്കി വേണ്ട വിധത്തിലുള്ള ചികിത്സാ നിർദ്ദേശങ്ങൾ വൈദ്യനിർദ്ദേശപ്രകാരം അനുഷ്ഠിച്ചുകൊണ്ട് ഈ രോഗത്തെ ഇല്ലാതാക്കാം. ഇനിയുള്ള വീഡിയോയിൽ നമുക്ക് ശ്വാസമുട്ടിൻ്റെ ചികിത്സയും കഫം കൊണ്ടുണ്ടാകുന്ന ചുമയുടെ ചികിത്സയുമെല്ലാം വളരെ വിശദീകരിച്ച് മനസ്സിലാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അറിവ് ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക. നന്ദി.